നമ്മളുടെ ആഗ്രഹങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാത്തതിന് ഒറ്റ കാരണമുള്ളൂ. എന്തുകൊണ്ടാണ്? നമ്മുടെ എനർജി ലോ ആയിരിക്കുമ്പോൾ നമുക്ക് ഡൗട്ട്സ് കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നമ്മൾ തന്നെ തടസ്സം നിൽക്കും. എങ്ങനെ? സംശയിച്ചുകൊണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം 10 തവണ ആഗ്രഹിക്കുന്നതിനെ കുറിച്ച് ആലോചിക്കും, 1000 തവണ അത് നടക്കുമെന്ന് നമ്മൾ സംശയിക്കും. അപ്പൊ നമ്മൾ തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്നത്. മനസ്സിലാവണം, പറഞ്ഞ മനസ്സിലാവണം. നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങൾക്കും തടസ്സം ലോകത്ത് വേറെ ആരും ഇല്ല. നമ്മൾ അവർ കാരണം നടന്നില്ല, ഇവര് കാരണം നടന്നില്ല എന്നൊക്കെ പറഞ്ഞ് നാട്ടുകാരെയും ബന്ധുക്കളെയും വീട്ടുകാരെയും ഒക്കെ കുറ്റം പറയും. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മളുടെ കാര്യങ്ങളൊന്നും നടത്താത്തത് നമ്മൾ തന്നെയാണ്. ഒരുപാട് ആഗ്രഹിച്ച് അമ്പലത്തിലും ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് വഴിപാടും പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് വീട്ടിലിരുന്ന് കുത്തിയിരുന്ന് ആലോചിക്കും, എന്ത് ഇതൊക്കെ നടക്കുമോ? പോയില്ലേ, അവിടെ പോയില്ലേ, എന്ത് വലിയ വഴിപാട് ചേർന്നാലും ചെയ്തു കഴിഞ്ഞാൽ അത് ആ വഴിപാടിനേക്കാളും ശക്തിയല്ലേ നമ്മുടെ സംശയത്തിന്. എത്ര വില കൊടുത്ത് വഴിപാട് നേർന്നിട്ട് വീട്ടിൽ വന്ന് ഒരു 1000 തവണ നടക്കുമെന്ന് സംശയിച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിപാടിന് വല്ല ബലം ഉണ്ടാവും? വഴിപാടെന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ആ ഒരു അവസ്ഥയിൽ നമ്മുടെ മനസ്സ് പരിപൂർണമായ ശുദ്ധമാവുന്ന ആ ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തിൽ പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ നടത്തുന്ന ഒരു സങ്കല്പത്തിനെയാണ് നമ്മൾ പ്രാർത്ഥന എന്നൊക്കെ പറയുന്നത്, ഇല്ലേ? ഒരു ആഗ്രഹം നടപ്പിലാക്കുക എന്ന് പറയുന്നത്. അത് നടപ്പിലാവാത്തത് നമ്മൾ തന്നെയാണ്. തിരിച്ചു വന്നിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങും, എന്ത് നടക്കുമോ നടക്കുമോ നടക്കുമോ, അതൊന്നും ശരിയാവും തോന്നറില്ല, അതൊന്നും നടക്കുമെന്ന് തോന്നറില്ല. നമ്മൾ തന്നെയാണ് തടസ്സം. നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് ഒറ്റ തടസ്സമേ ഉള്ളൂ, നമ്മൾ തന്നെയാണ് തടസ്സം.